മലപ്പുറം ജില്ലാ സെക്രട്ടറി എ പി ബഷീർ ചെല്ലക്കുടി, സ്നേഹപൂർവം സ്വാഗതം. സ്വരതയുടെ ക്ലാസ് മുറി വരും, നമുക്ക് ഒരുമിച്ച് പാടാം. തീർച്ചയായും വലിയ പ്രസക്തിയുള്ള ഒരു കൂട്ടായ്മയാണ് സ്വാതന്ത്ര്യ സമര കാലം. അധിനിവേശ ഭരണകൂടത്തോട് സ്വരാജിനു വേണ്ടി ധീരദേശാഭിമാനികൾ പൊരുതിക്കൊണ്ടിരുന്ന കാലം. മൗലാന അബുൽ കലാം ആസാദ് ഇങ്ങനെ പറഞ്ഞു, സ്വർഗത്തിൽ നിന്നൊരു മാലാഖ വന്ന് മിനാറിന്റെ മുകളിൽ ഇരുന്ന് എന്നോട് ഇങ്ങനെ പറയുന്നു എന്ന് വിചാരിക്കുക. ആസാദ്, നിങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു മുസ്ലിം മൈത്രി എന്ന ആശയം ഉപേക്ഷിക്കുമെങ്കിലും ഇതാ സ്വരാജ് നിങ്ങളുടെ കൈവെള്ളയിൽ ഉടൻ വെച്ച് തരാം. ഞാൻ ആ മാലാഖയോട് പറയും, വേണ്ട സ്വരാജ്, എനിക്ക് വേണ്ട സ്വരാജ്. ഇപ്പോൾ വേണ്ടെന്ന് വെച്ചാലും മറ്റൊരു സന്ദർഭത്തിൽ എനിക്ക് ലഭിച്ചേക്കും. പക്ഷേ ഹിന്ദു മുസ്ലിം മൈത്രി ഞാൻ ഉപേക്ഷിക്കുന്നുവെങ്കിൽ അത് തിരികെ കിട്ടാത്തൊന്നായി മാറിയേക്കും. വാക്കുകൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനോമുഗുരത്തിൽ കൂടുതലായി അലയടിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നാട് സൗഹൃദത്തിൻ്റെ തന്നെയാണ്, സ്നേഹത്തിൻ്റെതാണ്, പാരസ്പര്യത്തിൻ്റെതാണ്, പരസ്പരം തിരിച്ചറിയുന്നതിൻ്റെതാണ്, സ്വീകരിക്കുന്നതിൻ്റെതാണ്, തള്ളുന്നതിൻ്റെതല്ല. അങ്ങനെ ആയിട്ടില്ല ചരിത്രത്തിൽ ഒരു കാലത്തും. എല്ലാ നന്മകളെയും സ്വീകരിച്ച നാടാണ് ഭാരതം. മഹിതമായ ഒട്ടനേകം ദർശനങ്ങൾ ഇവിടെ പിറവിയെടുത്തിട്ടുണ്ട്. ആ പിറവിയെടുത്ത ദർശനങ്ങളൊക്കെയും മാനവരാശിയുടെ മോക്ഷത്തിനും മോചനത്തിനുമൊക്കെ ഉപയുക്തമായിരുന്നു. അതോടൊപ്പം നാലുപാട് നിന്നും കടന്നു വരുന്നതൊക്കെയും സ്വീകരിക്കാൻ മനസ്സുണ്ടായിരുന്നു ഭാരതത്തിന്. അതുകൊണ്ട് ഒട്ടനേകം മതങ്ങള് വളരെ സന്തോഷപൂർവ്വം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒട്ടനേകം ദർശനങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. മഹാത്മജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള വാതായനങ്ങളൊക്കെയും തുറന്നിടട്ടെ, നാലുപാടു നിന്നുള്ള ദർശനങ്ങളും കാഴ്ചപ്പാടുകളും എന്നിലേക്ക് കടന്നു വരട്ടെ. അങ്ങനെ എല്ലാം കടന്നു വരാൻ തുറന്നു വച്ച മനസ്സുള്ള സ്നേഹമുള്ള ഒരു നാടാണ് നമ്മുടേത്. അതുകൊണ്ടാണ് മഹാത്മജിക്കും മൗലാന മുഹമ്മദ് അലിക്കും ഷൗക്കത്ത് അലിക്കും ആസാദിനും പട്ടേലിനും ഒക്കെ ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിനെ ലോകത്തിനു മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഉത്കൃഷ്ടമായൊരു രാജ്യമാക്കി മാറ്റാൻ സാധിച്ചത്. ആ പാരമ്പര്യത്തിൻ്റെ നനവനുഭവിച്ച ഒരു മണ്ണ് തന്നെയാണ് നമ്മുടെ മലബാറിൻ്റെ, മലപ്പുറത്തിൻ്റെ, പെരിന്തൽമണ്ണയുടെ ഒക്കെ മണ്ണ്, കിഴക്കനേറനാടിൻ്റെ മണ്ണ്. അത്
കാത്തു സൂക്ഷിക്കാൻ, അത് അണയാതെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു കരുതലാണ് ഇതുപോലുള്ള മതേതര വിദ്യാർത്ഥി സംഗമങ്ങൾ. വിദ്യാർത്ഥിത്വം തീർച്ചയായും ഉണർവിന്റെ കാലമാണ്, ചോദ്യം ചെയ്യുന്ന കാലമാണ്, വിയോജിക്കുന്ന കാലമാണ്, സമരം ചെയ്യുന്ന ചെയ്യേണ്ടുന്ന കാലമാണ്. പൂർവിക മഹത്തുക്കൾ ഇന്നലകളിൽ ജീവിച്ചവർ നമുക്ക് കൈമാറി തന്ന ഈ മഹിതമായ പാരമ്പര്യത്തെ, പാരസ്പര്യത്തിന്റെ ഓർമ്മകളെ അത് മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നവർക്കെതിരെ അതിശക്തമായി പൊരുതേണ്ട കാലമാണ്. ആ പൊരുതാനുള്ള വീര്യം ഉള്ളിൽ പേറുന്നവരാണ് വിദ്യാർത്ഥികൾ. തീർച്ചയായും നമുക്കത് സാധിക്കണം. നമുക്കറിയാം നമ്മുടെ നാടിന്റെ പാരമ്പര്യം, നമ്മുടെ ഈ മണ്ണിന്റെ, മലപ്പുറത്തിന്റെ, മലബാറിന്റെ പാരമ്പര്യം വളരെ മഹിതമാണ്. മമ്പുറം തങ്ങൾക്ക് കോന്തുനായർ അന്യനല്ലാതിരുന്നത്, അന്യനെന്നല്ല തന്റേതായി മാറിയത്. പാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ആലിക്കും ആലി മുസ്ലിയാർക്കും മാധവൻ നായർക്കും ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്നത്, അവരൊരുമിച്ച് പൊരുതിയത്, അത് അടിസ്ഥാനപരമായി ഈ ഈ നന്മ നമ്മുടെ മണ്ണിൽ നിലനിന്നതുകൊണ്ടാണ്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ഈ കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായി നമ്മൾ കൊണ്ടു നടക്കുന്നത്. നമ്മുടെ ഈ മഹിതമായ പാരമ്പര്യത്തെ കുറിച്ച് പുസ്തകത്തിൽ വായിച്ചു പഠിച്ചതല്ല, ഏതെങ്കിലും ശ്രേഷ്ഠമായ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചതല്ല, നമ്മൾ വായിച്ച് ശീലിച്ചതല്ല നമ്മുടെ ഈ പാരമ്പര്യം. മറിച്ച് അത് നമ്മുടെ ജീവസന്ധാരണത്തിനിടയിൽ ഇന്നലകളിൽ ജീവിച്ച മനുഷ്യർ ഇന്നും അത് ജീവിച്ച് ശീലിച്ചതാണ്, അനുഭവിച്ച് ശീലിച്ചതാണ്. നമ്മുടെ സ്നേഹവും നമ്മുടെ സാഹോദര്യവും, നമ്മൾ മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും വേലികൾക്കും പരിധികൾക്കും അപ്പുറം ഒരുമിച്ച് കൂടിയിരുന്നവരാണ്, അങ്ങനെ കൂടുന്നവരാണ്, ഒരുമിച്ച് ഉറങ്ങുന്നവരാണ്, ഉണ്ണുന്നവരാണ്, ഒരുമിച്ച് കളിക്കുന്നവരാണ്, ചിരിക്കുന്നവരാണ്, ഒരുമിച്ച് സമരം ചെയ്യുന്നവരാണ്. അങ്ങനെ ആയിരിക്കേണ്ടതുണ്ട്, അങ്ങനെ ആകരുതെന്നത് ചിലരുടെ താല്പര്യമാണ്. മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ പാരമ്പര്യത്തെ, ഈ പൈതൃകത്തെ തകർക്കാൻ ശ്രമിച്ചവർ വൈദേശിക ശക്തികളാണ്, നമുക്കതറിയാം. വൈദേശിക ശക്തികളോട് ഭരിച്ച കാലത്ത് അവർക്ക് നമ്മുടെ ഈ പാരമ്പര്യത്തെ കുറിച്ചുള്ള ഓർമ്മകൾ മായ്ച്ചു കളയേണ്ടതുണ്ട്. എങ്കിലേ നമ്മുടെ ഇന്റഗ്രിറ്റി, നമ്മുടെ അഖണ്ഡത, ഐക്യം, കെട്ടുറപ്പ് തകർക്കപ്പെടും. അങ്ങനെ തകർക്കപ്പെട്ടെങ്കിലേ നമ്മെ കീഴ്പ്പെടുത്താനാവും. അങ്ങനെയാണെങ്കിലേ എക്കാലത്ത് നമ്മൾ അടക്കി ഭരിക്കാനാവും. പക്ഷേ നമ്മുടെ സാഹോദര്യം കൊണ്ട്, നമ്മുടെ സ്നേഹം കൊണ്ട്, നമ്മുടെ സൗഹാർദ്ദം കൊണ്ട്, നേരത്തെ ആസാദ് പറഞ്ഞതുപോലെ നമുക്ക് സ്വരാജ് ലഭിക്കുന്നത് ഇത്തിരി കാലദൈർഘ്യം കാലതാമസം നേരിട്ടെങ്കിലും സൗഹാർദ്ദം നഷ്ടപ്പെട്ടു പോകരുത് എന്ന ആ ഉറച്ച ബോധ്യം കൊണ്ട് അധിനിവേശ ശക്തികളെ നമ്മൾ പരാജയപ്പെടുത്തി നമ്മുടെ നമ്മുടേതു മാത്രമായ സ്വയം നിർണയാവകാശമുള്ള ഒരു സാമ്രാജ്യമായി, ഒരു സ്വരാജ്യമായി നമ്മൾ മാറി. പക്ഷേ കാലം പിറകോട്ട് പോയില്ല, കാലം മുന്നോട്ട് പോയപ്പോ അധികാരവർഗത്തിന് എപ്പോഴും ഒരു താല്പര്യം അധികാരം കൈപ്പിടിയിൽ നിൽക്കണം. അധികാരം കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ മനസ്സുകൾ അകറ്റണം. അങ്ങനെയാണ് വെറുപ്പിന്റെ പ്രത്യയ ശാസ്ത്രങ്ങൾ രാജ്യത്ത് ഉടലെടുത്തത്. വെറുപ്പിന്റെ പ്രത്യയ ശാസ്ത്രങ്ങൾക്ക് രചനകൾ ഉണ്ടായത്, പ്രത്യയ ശാസ്ത്രങ്ങൾ ചമച്ചത്, അങ്ങനെയാണ് വിചാരധാരകൾ പിറവിയെടുക്കുന്നത്. ആ പിറവിയെടുത്ത പ്രത്യയ ശാസ്ത്രങ്ങളിൽ അവർ ചിലത് വരച്ചു വെച്ചു, കുറിച്ചിട്ടു, അവർ കൃത്യമായി രൂപപ്പെടുത്തിയെടുത്തിട്ടു. നമ്മുടെ മനസ്സുകൾ അകറ്റാ, നമ്മളും അപരരുമെന്ന് ഓരോരുത്തരും ചിന്തിക്കുമാറ് കൃത്യമായി വരച്ചു വെച്ച, പഠിപ്പിക്കപ്പെട്ട വെറുപ്പിന്റെ പ്രത്യയ ശാസ്ത്രങ്ങൾ അത് തലക്കകത്ത് വളർന്നു വന്നപ്പോ നമ്മുടെ മനസ്സുകൾ അകന്നുകൊണ്ടിരിക്കുന്നു. അരുത്, ആ അകൽച്ചയ്ക്ക് നമ്മൾ കൂട്ടു നിൽക്കരുത്. നമ്മൾ ഒന്നിച്ചേ മതിയാകൂ, വീണ്ടും വീണ്ടും ഒന്നിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമ്മൾ അകലണം, നമ്മൾ എന്തുകൊണ്ട് തമ്മിലടിക്കണം? അത് ഭരണവർഗത്തിന്റെ താല്പര്യമാണ്,
നമ്മൾ തമ്മിലടിച്ചുകൊണ്ടിരുന്നാൽ, നമ്മൾ ഗോരക്ഷകരുടെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നവരുടെ പേരിൽ വർണ്ണത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ തമ്മിൽ തല്ലിക്കൊണ്ടിരുന്നാൽ അത് ഇവിടുത്തെ ഭരണവർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഫാസിസം എന്ന് പറയുന്നത്, അത് മുസോളിനി വിശദീകരിച്ചതുപോലെ, ഫാസിസം എന്ന് പറയുന്നത് അത് കോർപ്പറേറ്റിസമാണ്, കോർപ്പറേറ്റിസമാണ്. കോർപ്പറേറ്റ് വൻശക്തികൾ, വൻ മൂലധന ശക്തികൾക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് താല്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ തീർച്ചയായും ചോദ്യം ചെയ്യുന്ന, എതിർക്കുന്ന, ഉണർന്നിരിക്കുന്ന ജനത ഉണ്ടാകരുത്. അവർക്ക് തമ്മിലടിക്കാൻ വേറെ വിഷയങ്ങൾ വേണം, ഇല്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യും. നമുക്കത് ബോധ്യപ്പെടാൻ കൂടുതലൊന്നും അന്വേഷിക്കേണ്ടതില്ല. 2016-17 ബജറ്റ് മാത്രം പരിശോധിക്കാം. ഈ രാജ്യത്തെ കോർപ്പറേറ്റ് വൻശക്തികൾ, 1000-ൽ താഴെ വരുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ നികുതി ഇളവിന് വേണ്ടി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ബജറ്റിൽ 611,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ 611,000 കോടി രൂപ മാറ്റിവെച്ചത് ഇവിടുത്തെ 1000-ൽ താഴെ വരുന്ന കോടി കോടീശ്വരന്മാർക്ക് വേണ്ടി. അതേസമയം 130 കോടി വരുന്ന ഇന്ത്യൻ ജനതയ്ക്ക്, സാധാരണ മനുഷ്യന്, കൂലിത്തൊഴിലാളിക്ക്, കർഷകന്, പാവപ്പെട്ടവന്, ദരിദ്രന്, ഭരണകൂടം വരച്ചു വെച്ച ദാരിദ്ര്യരേഖയുടെ താഴെ കിടക്കുന്നവന്, 130 കോടി വരുന്ന ഇന്ത്യൻ ജനതയുടെ സബ്സിഡി ഇനത്തിൽ നീക്കിവെച്ചിട്ടുള്ളത് വെറും 235,000 കോടി രൂപ. ഈ രണ്ട് തുകകളെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. അപ്പൊ അറിയാം നമുക്ക് ഫാസിസം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്. ഫാസിസത്തിന് മുമ്പിൽ നാം ഈ പുറമെ കേൾക്കുന്ന വർഗീയ വംശീയ കലാപങ്ങൾക്കും അപ്പുറം ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു തലമുറ രൂപപ്പെടരുത്. അവിടെയാണ് ഈ ബഹുസ്വരതയുടെ ക്ലാസ് മുറി പ്രസക്തമാകുന്നത്. നമ്മൾ പഠിക്കേണ്ടതുണ്ട്. തീർച്ചയായും നമ്മെ കീഴടക്കാൻ, നമ്മെ ചിദ്രിപ്പിക്കാൻ, നമ്മളെ ചേരിതിരിഞ്ഞ് ചണ്ട കൂടുന്നവരാക്കി പരിവർത്തിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അധികാര ശക്തികൾക്കെതിരെ മറുചോദ്യങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന വിധം അറിവുള്ളവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അതിന് മാറണമെങ്കിൽ നമ്മൾ പഠിക്കണം, നമ്മളെ അകക്കണ്ണ് തുറക്കേണ്ടതുണ്ട്. തീർച്ചയായും ആ വഴിക്കാകട്ടെ നമ്മുടെ ചിന്തകൾ കടന്നു വരേണ്ടത്. അന്ധനായൊരുത്തന്റെ കയ്യില് വിളക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അത്രേ മുന്നോട്ട് പോയേക്കുക. അന്ധൻ തിരിച്ചു ചോദിച്ചു, എനിക്കെന്തിനാണ്, അന്ധനായ എനിക്കെന്തിനാണ് വിളക്ക്? പറഞ്ഞു, കുരുടെ നടക്കുമ്പോ നിനക്ക് കാഴ്ചയില്ലെങ്കിലും നിന്നെ കാണുന്നവർ വന്ന് ദേഹത്ത് തട്ടാതിരിക്കുമല്ലോ. ആശ്വസിച്ചുകൊണ്ട് അന്ധൻ യാത്ര തുടർന്നു. ഇത്തിരി പോയപ്പോയേക്ക് ഒരാൾ വന്ന് ദേഹത്ത് മുട്ടി. അന്ധൻ ക്ഷുഭിതനായി, നീ എന്റെ കയ്യിലെ വിളക്ക് കാണുന്നില്ലേ? അപരൻ പറഞ്ഞത്, സ്നേഹിത, നിന്റെ കയ്യിലെ വിളക്ക് എപ്പോഴോ അണഞ്ഞുപോയിട്ടുണ്ട്. പ്രിയമുള്ള കൂട്ടുകാരെ, അങ്ങനെ അണഞ്ഞു പോകുന്ന വിളക്കുകളാകാതിരിക്കുക. നമ്മൾ ജ്വലിക്കുന്ന സമരത്തിന്റെ തീജ്വാലകളായിരിക്കുക. ഭാവുകങ്ങൾ നേരുന്നു ഈ ക്ലാസ് മുറി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.